ചെറുതിനെ വിളിച്ചിട്ട് എന്തേലും പഠിക്കാനോ ചോദിക്കും. പരീക്ഷയ്ക്ക് പഠിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കില്ല കുറച്ച് മതിയിട്ട് ചായ. हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിവിടെ അധ്യായം 6 വരെ നമ്മൾ ഇന്നലെ എടുത്തു അല്ലെ. അധ്യായം ആറാമത്തെ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻസ് ഇട്ടിരുന്നോ? രണ്ടാമത്തെ ഭാഗം ഇട്ടിട്ടുണ്ട് അല്ലെ. ഓക്കെ. അപ്പൊ ആറാമത്തെ അധ്യായം നമ്മൾ ഇന്നലെ കഴിഞ്ഞു. നമ്മൾ ഇനി രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കാണ്. ഇന്നലെ ആറാമത്തെ അധ്യായം വരെ ഏത് യോഗമായിരുന്നു? ഏതായിരുന്നു? 6 വരെയുള്ള അധ്യായം ഏത് യോഗത്തിൽ വരും? കർമ്മയോഗം. കർമ്മയോഗത്തിലാണ് വരുന്നത്. അത് കഴിഞ്ഞ് 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗത്തിലേക്ക് കിടക്കാൻ നമ്മളിപ്പോ അതില് 7ാമത്തെ അധ്യായം ജ്ഞാന വിജ്ഞാന യോഗം. അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം, 7ാമത്തെ അധ്യായം. അപ്പൊ ഇനി വലിയ അധ്യായം അല്ലതൊക്കെ ചെറിയ അധ്യായങ്ങളാണ്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശില പ്രഭുപാദ് കി ജയ്. ഈ 7ാമത്തെ അധ്യായത്തിനെ 6 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്. 1 മുതൽ 3 വരെ ഉള്ള ശ്ലോകങ്ങളില് എന്തിനെ പറഞ്ഞ ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയുന്നു. 12 വരെയുള്ള ശ്ലോകങ്ങള് ഭഗവാൻ കൃഷ്ണനാണ് ആധ്യാത്മിക ശക്തി, ഭൗതിക ശക്തിയുടെ ഉറവിടം എന്ന് പറയുന്നത്. 13, 14 ശ്ലോകത്തില് ത്രിഗുണങ്ങൾ നിയന്ത്രിക്കുന്നത് ഭഗവാൻ കൃഷ്ണനാണ്, അതുകൊണ്ട് ഭഗവാന് സ്വയം സമർപ്പിക്കണം എന്ന് പറയുന്നു. 15 മുതൽ 19 വരെ ദുഷ്കൃതരായവരെ കുറിച്ചും സുഹൃതികളായവരെ കുറിച്ചും അവരെ കുറിച്ച് പറയുന്നത്. ദുഷ്കൃതികള് ഭഗവാനെ സമർപ്പിക്കുന്നില്ല, സുഹൃതികള് ഭഗവാന് സമർപ്പിക്കുന്നവരെ കുറിച്ച് പറയുന്നു. 20 മുതൽ 25 വരെ അജ്ഞാനികളായിട്ടുള്ള മറ്റുള്ളവരെ കുറിച്ച് പറയുന്നു. ദേവന്മാരെ ശരണം പ്രാപിക്കുന്നവരും അവ്യക്തിഗതവാദികളെ കുറിച്ചും. 26 മുതൽ 30 വരെയുള്ള ശ്ലോകത്തില് വ്യാമോഹിതരായിട്ടുള്ള ജീവജാലങ്ങൾ, ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കാവുന്ന മുക്തിയെ കുറിച്ച് പറയുന്നു. അപ്പൊ 30 ശ്ലോകങ്ങള് 6 ഭാഗങ്ങളായിട്ടാണ് അതിനെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തിരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ആദ്യത്തെ ഭാഗം ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നത്. അപ്പൊ ശ്രവണത്തെ കുറിച്ചാണ് പറയുന്നത്. ശ്രീ ഭഗവാനുവാച മയ്യാസക്ത മനഃപാർത്ഥ യോഗം യുഞ്ജൻ മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തി പുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഹേ കുന്തി പുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങളെല്ലാം നീങ്ങി എന്നെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം. അത് കേൾക്കാനാണ് പറഞ്ഞത്. തച്ഛൃണു, എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ്
ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പൊ 9 വിധത്തിലുള്ള ഭക്തി സേവന വിധികളാൽ ഭഗവാൻ കൃഷ്ണങ്കൽ മനസ്സിനെ ഏകാഗ്രമാക്കുക. അപ്പൊ നമുക്ക് ഭക്തി 9 തരത്തിൽ നമുക്ക് ഭക്തി ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവാനില് മനസ്സ് ഏകാഗ്രമാക്കാൻ സാധിക്കും. അതിലെ ആദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ് എന്ത്? ശ്രവണം. ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യത്തേതും നമ്മൾ പറയുന്നത് ശ്രവണം. ശ്രവണത്തിലൂടെയാണ് നമ്മൾ എന്തിലേക്ക് കടക്കുന്നത്? ഭക്തിയിലേക്ക് കടക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനനോട് തത്സൃണു അഥവാ എന്നിൽ നിന്ന് കേൾക്കൂ എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആദ്യത്തേതാണ് ശ്രവണം. ശ്രവണത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കാണ്? ഭക്തിയിലേക്ക് കടക്കാൻ സാധിക്കണം. അപ്പൊ ഈ നവവിധ ഭക്തി എന്ന് പറയുന്നത് ശ്ലോകം ഉണ്ട് ഒരെണ്ണം. അതായത് നവവിധ ഭക്തി എന്ന് പറയുന്നത് ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഭാഗവതത്തിലെ ശ്ലോകമാണ്. 7-ാമത്തെ സ്കന്ധം 5-ാം അധ്യായത്തിലെ 23-24 ശ്ലോകത്തിലാണ് പറയുന്നത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മാനിവേദനം. ഇതി പുംസാർപ്പിത വിഷ്ണോർ ഭക്തി ചേനാവലക്ഷണ ക്രിയതേ ഭഗവത്യത്യ തന്മേന്യേതീതമുത്തമം. ഇവിടെ പറയണത് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇതാണ് 9 തരത്തിലുള്ള ഭക്തി വർണ്ണം. അപ്പൊ ശ്രവണത്തിലൂടെ ആത്മസാക്ഷാത്കാരം നേടിയതാണ് ആര്? പരീക്ഷിത്ത് മഹാരാജ്. ഇപ്പൊ തന്നെ നമ്മൾ കേട്ടത് ഭാഗവതത്തില്. അപ്പൊ ശ്രവണത്തിലൂടെ ആത്മസാക്ഷാത്കാരം നേടാൻ ആർക്ക് സാധിച്ചു? പരീക്ഷിത്ത് മഹാരാജാവിന്. കീർത്തനത്തിലൂടെ ശുകദേവ ഗോസ്വാമിക്ക്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ജസ്റ്റ് നമ്മൾ പറഞ്ഞുള്ളൂ. സുഖദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിന് ഭാഗവതം പറഞ്ഞു കൊടുത്തു. അത് കേട്ടത് ആരാണ്? പരീക്ഷിത്ത് മഹാരാജാവ് കേട്ടു. 2 പേർക്കും പറഞ്ഞു കൊടുത്ത വ്യക്തിക്കും കേട്ട വ്യക്തിക്കും 2 പേർക്കും സാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ചു എന്ന് ഇപ്പൊ നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഇപ്പൊ ശ്രവണം, കീർത്തനം ശുകദേവ ഗോസ്വാമി, പരീക്ഷിത്ത് മഹാരാജാവ്. പിന്നെ സ്മരണം പ്രഹ്ലാദ മഹാരാജാവ്, പാദസേവനം ലക്ഷ്മി ദേവി, അർച്ചനം പൃഥു മഹാരാജാവ്, വന്ദനം അക്രൂരൻ, ദാസ്യം ഹനുമാൻ, സഖ്യം അർജുനൻ, ആത്മനിവേദനം ബലിരാജാവ്, അതായത് ബലി മഹാരാജാവ്. അപ്പൊ ഇങ്ങനെ ചെയ്തു ഓരോരുത്തരും എന്താണ് ശ്രവണത്തിലൂടെ, കീർത്തനത്തിലൂടെ, സ്മരണത്തിലൂടെ, ലക്ഷ്മി ദേവി പാദസേവനത്തിലൂടെ, ഇങ്ങനെ ഓരോ ഭക്തിയുടെ പല 9 പ്രക്രിയകളുണ്ട്. ഇതിൽ ഏതോ ഒരു പ്രക്രിയകൾ ചെയ്തത് കൊണ്ട് ഓരോരുത്തർക്കും എന്ത് സാധിച്ചു? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ചു. അപ്പൊ ഈ 9ഉം ചെയ്തിട്ടും ആത്മസാക്ഷാത്കാരം നേടാം. ഏതെങ്കിലും ഒരെണ്ണം ചെയ്താലും ആത്മസാക്ഷാത്കാരം നേടാൻ സാധിച്ചു. ഇപ്പൊ നമ്മള് നാമം ജപിക്കാം. നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് നാമം ജപിക്കുമ്പോ ശ്രവണം, കീർത്തനം, സ്മരണം ഈ 3 പ്രവൃത്തികൾ നമ്മളെ വരാണ് അവിടെ നവവിധ ഭക്തിയിലെ ഈ 3 കാര്യങ്ങൾ. ഒന്നാമത് ശ്രവണം, നമ്മള് ജപിക്കുന്നത് നമ്മൾ കേൾക്കുന്നു. നമ്മള് കീർത്തനം, അതായത് ഭഗവാന്റെ നാമം നമ്മൾ കീർത്തിക്കുന്നു. അതുപോലെ തന്നെ ഭഗവാനെ നമ്മൾ സ്മരിക്കുന്നു. അപ്പൊ ഇത് 3 നമുക്ക് എന്തിലൂടെ കിട്ടും? നാമജപത്തിലൂടെ തന്നെ കിട്ടും. അപ്പോ ഈ നവവിധ ഭക്തി നമ്മൾ കാണാതെ പഠിക്കാനുള്ളതാണിത്. ഇത് അറിഞ്ഞിരിക്കേണ്ടതാണ്. നവവിധ ഭക്തി ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അതാണ് നവവിധ ഭക്തി. അതില് ഓരോരുത്തരും സാക്ഷാത്കാരം നേടിയത് ശ്രവണത്തിലൂടെ പരീക്ഷിത്ത് മഹാരാജാവ്, കീർത്തനത്തിലൂടെ ശുകദേവ ഗോസ്വാമി, സ്മരണത്തിലൂടെ പ്രഹ്ലാദ മഹാരാജാവ്, പാദസേവനത്തിലൂടെ ലക്ഷ്മി ദേവി, അർച്ചനത്തിലൂടെ പൃഥു മഹാരാജാവ്, വന്ദനത്തിലൂടെ അക്രൂരൻ, ദാസ്യത്തിലൂടെ ഹനുമാൻ, സഖ്യത്തിലൂടെ അർജുനൻ, ആത്മനിവേദനം വെച്ചാല് തന്നെ സമർപ്പിക്കുക. എല്ലാം സമർപ്പിച്ചുകൊണ്ട് സാക്ഷാത്കാരം നേടിയതാണ് ആര്? മഹാബലി ചക്രവർത്തി. ഇതാണ് നവവിധ ഭക്തി എന്ന് പറയുന്നത്. ഇത് നമുക്ക് പോകെ ക്ലാസ്സുകളിൽ ഇനിയും വരുന്നുണ്ട്. പക്ഷെ അത് ഇവിടുന്ന് പഠിച്ചോളൂ എല്ലാവരും. ജ്ഞാനം ദേഹം സവിജ്ഞാനം ഇദം വക്ഷ്യാമി ശേഷതഃ യജ്ഞാതോ നേഹ പൂയാന്യജ്ഞാതവ്യമാവശിഷ്യത്തെ. വൈശിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഇനി ഞാൻ പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. പിന്നെ വൈഷയിക ജ്ഞാനത്തെക്കുറിച്ചും അതീന്ദ്രിയ ജ്ഞാനം, ഭൗതിക ജ്ഞാനം, ആത്മീയ ജ്ഞാനത്തെക്കുറിച്ചും അതീന്ദ്രിയമായ ജ്ഞാനത്തെക്കുറിച്ച് രണ്ടിനെ കുറിച്ച് നിനക്ക് പൂർണ്ണമായിട്ട് പറഞ്ഞു തരാം. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് പിന്നെ വേറെ ഒന്നും അറിയേണ്ടതായിട്ട് ഇല്ല. ഭൗതിക പ്രപഞ്ചത്തെയും അതിന് പിന്നിലുള്ള ചേതനയെയും ഈ രണ്ടിന്റെയും ഉറവിടത്തെയും കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയ
ജ്ഞാനം. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച്, അതിന്റെ പിന്നിലുള്ള ചേതന, അതിനെ കുറിച്ച്, രണ്ടിനെ കുറിച്ചുള്ള ഉറവിടത്തെ കുറിച്ചും അറിയാം. അതാണ് എന്ത് ശരിയായ ജ്ഞാനം എന്ന് പറയുന്നത്. അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് അർജുനൻ തന്റെ വിശ്വസ്ത ശിഷ്യനും സുഹൃത്തുമായതുകൊണ്ട് ഭഗവാൻ അർജുനനെ ഈ ജ്ഞാനം ഉപദേശിക്കാനായിട്ട് തുടങ്ങാണ്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ഇനി ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചറിയുന്നതുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ എന്തിനു ശ്രമിക്കാം? പൂർണ്ണത നേടാൻ ശ്രമിക്കാം. അങ്ങനെ പൂർണ്ണത നേടിയ ആയിരക്കണക്കിന് ആളുകളിലും ഒന്നിലേറെ പേർക്ക് എന്ത് സാധിക്കുന്നില്ല? ഭഗവാൻ അറിയാൻ കഴിയുന്നില്ല. അപ്പൊ ഭഗവാൻ തന്നെ പറയാണ്, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് കുറെ പേര് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ശ്രമിക്കുന്നവർക്ക് അതിൽ കുറച്ചു പേർക്ക് എന്ത് സാധിക്കുള്ളൂ? പൂർണ്ണത നേടാൻ സാധിക്കുള്ളൂ. എന്നിട്ട് പൂർണ്ണത നേടിയിട്ടുള്ളവരും കുറെ പേരുണ്ട്. അതിലും ഭഗവാനെ അറിയുന്നവരാണെങ്കിലോ വളരെ കുറച്ചേ ഉള്ളൂ. ഭഗവാനെ അറിയുന്നവര് ഉള്ളവർക്കേ ഭഗവാനെ അറിയാൻ കഴിയൂ. മറ്റുള്ള അതീന്ദ്രിയ ജ്ഞാനികൾക്ക് അവ്യക്തിഗത ബ്രഹ്മസാക്ഷാത്കാരം ഉണ്ടാകാം. കൃഷ്ണനെ അറിയുന്നതിനേക്കാൾ പ്രയാസം കുറഞ്ഞതാണത്. അപ്പൊ കൃഷ്ണാവബോധമുള്ളവർക്കാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാൻ അറിയാൻ സാധിക്കുന്നത്. മറ്റുള്ള അതീന്ദ്രിയ ജ്ഞാനികൾക്ക് അവ്യക്തിഗത ബ്രഹ്മസാക്ഷാത്കാരം ഉണ്ടാകാം. അത് ബ്രഹ്മസാക്ഷാത്കാരം എന്താണ്? ഭഗവാൻ അറിയുന്നതിനേക്കാളും പ്രയാസം കുറഞ്ഞതാണ് എന്ത്? ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അദ്വൈതവാദികളിൽ ശ്രേഷ്ഠനായ ശ്രീപാദ ശങ്കരാചാര്യർ തന്റെ ഗീതാഭാഷ്യത്തിൽ കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ എന്ന് സമ്മതിക്കുന്നുണ്ട്. എങ്കിലും അദ്ദേഹത്തിന്റെ അനുയായികൾ അതിനെ വിശ്വസിക്കുന്നില്ല. അപ്പൊ അദ്വൈതവാദികളിൽ ശ്രേഷ്ഠനായിട്ടുള്ള ശ്രീപാദ ശങ്കരാചാര്യര് ഗീതാഭാഷ്യത്തിൽ പറയുന്നുണ്ട് പരമപുരുഷനായിട്ടുള്ളത് ആരാണ്? ഭഗവാൻ കൃഷ്ണനാണെന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ അനുയായികള് അതിനെ വിശ്വസിക്കുന്നില്ല. ഇനി അടുത്ത രണ്ടാമത്തെ ഭാഗം ആധ്യാത്മിക ശക്തിയുടെയും ഭൗതിക ശക്തിയുടെയും ഉറവിടം ഭഗവാനാണെന്ന് പറയുന്നു. ഭൂമിരാപനലോ വായു മനോ ബുദ്ധിരേവച അഹങ്കാരമിതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. അപ്പൊ ഭഗവാന്റെ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇങ്ങനെ 8 എണ്ണം അടങ്ങിയിട്ടുള്ളതാണ് ഭഗവാന്റെ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇങ്ങനെ 8 എണ്ണം അടങ്ങിയതാണ്. അപ്പൊ പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടിയിട്ട് നമുക്കറിയാം, നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണിത്. കൃഷ്ണന്റെ പൂർണ്ണ രൂപവിസ്തരണം 3 വിഷ്ണുമൂർത്തികൾ, 3 വിഷ്ണു രൂപങ്ങളാണ് കൈക്കൊള്ളുന്നത്. ആദ്യത്തേതാണ് മഹാവിഷ്ണു. മഹത്തത്വം എന്ന സമഗ്ര പ്രപഞ്ച ശക്തിയെ സൃഷ്ടിക്കുന്നതാണ് മഹാവിഷ്ണു. കാരണോദകശായി വിഷ്ണു എന്നും അദ്ദേഹം അറിയപ്പെടുന്നതാണ് മഹാവിഷ്ണു. ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപ്പോകുന്ന ഗർഭോദകശായി വിഷ്ണുവാണ് എന്ത്? രണ്ടാമത്തെ മൂർത്തി. അതിനുശേഷം രണ്ടാമത്തെ വിഷ്ണുമൂർത്തി ഗർഭോദകശായി വിഷ്ണു. മൂന്നാമത്തെ മൂർത്തിയാണ് ആര്? ക്ഷീരോദകശായി വിഷ്ണു. പ്രപഞ്ച വ്യാപ്തമായിട്ടുള്ള എല്ലാ പ്രപഞ്ചത്തിലും മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരമാത്മാവാണ് ആര്? ക്ഷീരോദകശായി വിഷ്ണു. ഓരോ ജീവാത്മാവിലും കുടികൊള്ളുന്നതാണ് ആര്? ക്ഷീരോദകശായി വിഷ്ണു. ഈ വിഷ്ണുവിന്റെ ഈ മൂർത്തിത്രയത്തെ കുറിച്ച് അറിയുന്നവന് ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ 3 വിഷ്ണു രൂപങ്ങള്, അതിനെ കുറിച്ച് അറിയുന്നവർക്ക് ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ധര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഇതിനു പുറമെ എനിക്ക് വേറൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. അതെന്താണ്? താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഇത് കൂടാതെയുള്ള ഭഗവാന്റെ ശക്തി ഏതാണ്? ജീവഗണങ്ങൾ ഉത്കൃഷ്ട ശക്തിയായിട്ടാണ് പറയുന്നത്. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ അധമ ശക്തിയാണ്. ഇനി ഭഗവാൻ പറയുന്നത് എനിക്ക് വേറൊരു ശക്തിയുണ്ട്, അത് ഉത്കൃഷ്ട ശക്തിയാണ്. അതാണ് ജീവാത്മാക്കൾ എന്നാണ് ഭഗവാനോട് പറയുന്നത്. സ്ഥൂലവും സൂക്ഷ്മവുമായ താഴ്ന്ന തരം
ഭഗവത് ശക്തിയെ, ജഡപദാർത്ഥ ഉത്കൃഷ്ട ശക്തിയെ ജീവാത്മാക്കള് ചൂഷണം ചെയ്യവേ തന്റെ യഥാർത്ഥ ആധ്യാത്മിക മനോബുദ്ധികൾ മറന്നു പോകുന്നു. ജീവസത്തകളിലുള്ള ഭൗതിക പദാർത്ഥങ്ങളുടെ സ്വാധീനമാണ് ഈ മറവിക്ക് കാരണം. അപ്പൊ ജീവാത്മാക്കളെ ഈ ഭൗതിക പ്രകൃതിയിൽ പ്രകൃതിയുടെ സ്വാധീനം കൊണ്ട് എന്ത് സംഭവിക്കാണ്? ജീവാത്മാക്കള് എല്ലാം തന്റെ മനോബുദ്ധികളെല്ലാം മറന്നു പോകാണ് ചെയ്യുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ. ഏതധ്യാനീനി ഭൂതാനി സർവാണി ത്യൂപധാരയ അഹം കൃഷ്ണസ്യ ജഗത പ്രഭവ പ്രളയസ്തഥ. സൃഷ്ടിയിലെ എല്ലാറ്റിന്റെയും ഉറവിടം ഈ രണ്ട് ശക്തികളാണ്. ആധ്യാത്മികവും ഭൗതികമായ ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉത്ഭവവും വിനാശവും ഞാൻ തന്നെയെന്ന് നിശ്ചയമായും അറിയുക. അപ്പൊ സൃഷ്ടിയിലെ എല്ലാറ്റിന്റെയും ഉറവിടം എന്താണ്? ഈ രണ്ട് ശക്തികള് എന്താണ്? അധമശക്തിയും ഉത്കൃഷ്ട ശക്തിയുമാണ്. അപ്പോ ഇവിടെ ഉള്ള എല്ലാറ്റിന്റെയും ഉത്ഭവവും വിനാശവും ആര് തന്നെയാണ്? ഭഗവാൻ പറയാണ്, ഭഗവാൻ തന്നെയാണെന്ന് അറിയണം. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും യൗവനത്തിലേക്കുള്ള ശരീരത്തിന്റെ പരിണാമം സാധ്യമാകുന്നത് ഉത്കൃഷ്ട ശക്തിയായ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ശരീരത്തില് ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നത്? വളർച്ച സംഭവിക്കുന്നത്, വളരുന്നത് ശരീരം. അല്ലെങ്കിലോ ആ ശരീരത്തിന് ഒന്നും ചെയ്യാനില്ലത് നശിച്ചു പോകും. അപ്പൊ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് ആ പരിണാമം ശരീരത്തിന് സംഭവിക്കുന്നത്. പരമാത്മാവായ വിഷ്ണുവിന്റെ സാന്നിധ്യത്തിൽ ഉളവായതാണ് എന്ത്? ഈ മഹാപ്രപഞ്ചം. ചേതനയുടെയും പദാർത്ഥത്തിന്റെയും സംയോഗത്താലാണ് ഈ ഭീമാകാരമായ വിശ്വരൂപം പ്രകടമാകുന്നത്. അപ്പൊ അവിടെ ആത്മാവിന്റെയും ആ ശരീരത്തിന്റെയും സംയോഗം കൊണ്ടാണ് ഈ വിശ്വരൂപം ഇവിടെ പ്രകടമാകുന്നത്. ഇത് രണ്ടും യഥാർത്ഥത്തിൽ ഭഗവാന്റെ ശക്തികളാണ്. തന്മൂലം ഭഗവാനാണെന്ത്? എല്ലാറ്റിന്റെയും മൂലകാരണം ഭഗവാൻ തന്നെയാണ്. മത്താ പരതരം നാന്യത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട് ധനഞ്ജയ എന്നാ വിളിക്കുന്നത്. ധനഞ്ജയ എന്ന് വെച്ചാല് അർജുനന്റെ വേറൊരു പേരാണ്. ധനത്തെ ജയിച്ചവനാണ് അർജുനൻ. അപ്പൊ അതുകൊണ്ട് പറയാണ്, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. പ്രകാരമാണ് മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ മാതാജി, എല്ലാവരും കയറിയിട്ടുണ്ടോ ലെവൽ 3യുടെ? ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ മാതാജി. എല്ലാവരും ഓക്കെ. രാവിലെ എണീറ്റെടുത്ത ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. ഇവിടെ 1, 2 ഇപ്പുറത്ത് കൊടുത്തിരിക്കുന്നത് നമ്മൾ നോക്കണ്ട. അത് ഞാൻ മാർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സീരിയൽ നമ്പർ നോക്കിയാൽ മതി. ഇപ്പുറത്ത് കൊടുത്തിരിക്കുന്നത് ഇവിടെ കണ്ടില്ലേ, 1, 2, 3, 2, 3 എന്നൊക്കെ കൊടുത്തിരിക്കുന്നത് മാർക്കാണ്. അത് നമ്മൾ നോക്കണ്ട. ഹരേ കൃഷ്ണ. അത് കഴിഞ്ഞിട്ട് സന്ധ്യ മാതാജിക്ക് അയച്ചോളൂ കേട്ടോ. ഓക്കെ. ശ്ലോകം 8. രസോഹമത്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോഹോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഇനി ഭഗവാൻ പറയാണ്, എന്താ പറയണത്? ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിന്റെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പൊ പറയണത് ജലത്തിലെ രസം, ജലത്തിന് രസം കൊടുക്കുന്നത് ആ ടേസ്റ്റ്, അത് ഭഗവാനാണ്. സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഞാനാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും എല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഏത് വിഷയത്തിലും
വ്യക്തിഗതവും അവ്യക്തിഗതവുമായ സങ്കല്പങ്ങൾക്ക് ഒരേ സമയം സാധ്യതയുണ്ടെന്നും വൈരുദ്ധ്യമില്ലെന്നും ഈശ്വരജ്ഞാനം നേടി എല്ലാവർക്കും അറിയാം. അതിനാലാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ദിവ്യമായ അചിന്ത്യ ഭേദാഭേദ തത്വം, ഏകകാലീനമായ ഭേദാഭേദ സിദ്ധാന്തം സ്വീകരിച്ചത്. അപ്പൊ ഒരേ സമയം തന്നെ ഭഗവാനും ജീവാത്മാക്കളും ഭേദവുമാണ് അഭേദവുമാണെന്ന് പറയുന്നത്. അതായത് അത് തമ്മിൽ ക്വസ്റ്റ്യൻ ഒന്നുകൂടി പോസ്റ്റ് ചെയ്തില്ലല്ലോ. ഒരേ സമയം തന്നെ ഭേദവുമാണ് അഭേദവുമാണെന്ന് പറയുന്നത്. അതായത് വ്യത്യാസമുണ്ട്, ഒരേപോലെയാണെന്ന് പറയുന്നത്. ഇപ്പൊ നമുക്കറിയാം എന്താണ്, രണ്ടും ജീവാത്മാക്കളും ഭഗവാനും ഗുണത്തില് വ്യത്യാസമാണ്, ഗുണത്തില് തുല്യരാണ്, അളവില് വ്യത്യാസമാണ്. രണ്ടും ഇങ്ങനെയാണ്, ഒരേപോലെ തന്നെയാണ്. രണ്ടും ഗുണം കൊണ്ട് രണ്ടും ഒരേപോലെയാണ്, പക്ഷെ അളവിലാണെങ്കിലോ രണ്ടും വ്യത്യാസമാണ്. അപ്പൊ അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്ന തത്വം പറയുന്നത്, അചിന്ത്യ ഭേദാഭേദ തത്വം. നമ്മളത് കുറച്ചെത്തുമ്പോ നമ്മൾ പഠിക്കും. അപ്പൊ അത് ആ സിദ്ധാന്തം സ്ഥാപിച്ചതിന്റെ കാരണം അതാണ് പറയുന്നത്. പുണ്യോ ഗന്ധ പൃഥിവ്യാം ച തേജസ്മി വിഭാവസൗ ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്വിഷു. ഭൂമിയിൽ പുണ്യഗന്ധമായും തീയിലെ ചൂടായും ജീവജാലങ്ങളിലെ എല്ലാം ജീവനായും തപസ്വികളിൽ തപസ്സായും കുടികൊള്ളുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ ഭൂമിയിലെ പുണ്യഗന്ധം, തീയിലെ ചൂട്, ജീവജാലങ്ങളിലെ ജീവൻ, തപസ്വികളിലെ തപസ്, ഇതൊക്കെ ആയിട്ടിരിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഒരു മനുഷ്യന് ആയുസ് ഉണ്ടാകുന്നതും കൃഷ്ണൻ മൂലം തന്നെയാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മനുഷ്യന് സ്വന്തം ജീവിതകാലത്തെ കൂടുതൽ ദീർഘിപ്പിക്കാനും കുറയ്ക്കാനും കഴിയും. അപ്പൊ കൃഷ്ണാവബോധം ഏതൊരു മണ്ഡലത്തിലും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, അല്ലെങ്കിൽ ഭഗവാൻ നിമിത്തമാണ് എല്ലാം സംഭവിക്കുന്നതെന്ന്. ഈ പ്രപഞ്ചത്തില് എല്ലാം സംഭവിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ നിമിത്തമാണ്, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ്. ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്തേജസ്വിനാമഹം. ഹേ കുന്തിപുത്ര, സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. ഇപ്പൊ പറയുന്നത്, ഹേ കുന്തിപുത്ര, സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണ്. അപ്പൊ എല്ലാവർക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധി, പിന്നെ അതുപോലെ തന്നെ ശക്തി, തേജസ്വികളുടെ തേജസ്, ഇതൊക്കെ ആര് തന്നെയാണ്? എല്ലാം ഭഗവാൻ തന്നെയാണ്. ബലം ബലവതാം ചാഹം കാമരാഗാവിവർജിതം. ഹരേ കൃഷ്ണ മാതാജി, ഒന്ന് ക്വസ്റ്റ്യൻ പോസ്റ്റ് ചെയ്യാം മാതാജി. പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഇല്ല മാതാജി, ചാറ്റിൽ കാണുന്നില്ല. മറ്റുള്ളവർക്ക് കാണുന്നില്ലേ? കാണാം, ചാറ്റ് ബോക്സിലുണ്ട്. കാണുന്നുണ്ട് മാതാജി. ഇല്ല, പ്രഭു പറഞ്ഞപ്പോ ഒന്നുകൂടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇല്ല മാതാജി, എന്റെ വന്നിട്ടില്ല. പ്രഭു നെറ്റിന്റെ പ്രോബ്ലം ഉണ്ടായിട്ട് ലീവ് ആയിരുന്നോ? ലീവ് ചെയ്തിരുന്നോ? ഇപ്പൊ കട്ടായി പിന്നെ വന്നതാണ്. അപ്പൊ കട്ടായിക്കൊണ്ടിരിക്കും പ്രഭു. ആ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. ആ ബലം ബലവതാം ചാഹം കാമരാഗാവിവർജിതം ധർമാവിരുദ്ധ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. അല്ലയോ ഭരതർഷഭ, ഞാനാണ് ബലവാന്മാരുടെ കാമരാഗ വിവർജിതമായ ബലം, ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ പറയുന്നത്, ബലവാന്മാരുടെ ബലവും കാമരാഗ വിവർജിതമായിട്ടുള്ള ബലം അത് ഭഗവാൻ തന്നെയാണ്. പിന്നെ ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ആര് തന്നെ? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ബലവാന്റെ ബലം എന്തിനാണ് ഉപയോഗിക്കേണ്ടത്? അശക്തന്റെ, ശക്തി ഇല്ലാത്തവന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്, സ്വന്തം മേന്മയ്ക്ക് വേണ്ടിയിട്ടല്ല നമ്മളത് ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത്. യേ ചൈവ സ്വാത്വികാ ഭാവ രാജസാസ്താമസാശ്ചയേ മത്ത ഏവേതി താൻ വിദ്ധി നാത്വേഹം തേഷു തേ മയി. സ്വാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തികളുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല
ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ സാത്വികവും രാജസികവും താമസികവുമായിട്ടുള്ള എല്ലാ അവസ്ഥകളും എങ്ങനെയാണ്? എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. അപ്പൊ ഈ 3 ഗുണങ്ങളും ഭഗവാന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ ഇതെല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പക്ഷെ ഒരിക്കലും ഭഗവാൻ ഇതിനൊന്നും അധീനനല്ല, ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല ഭഗവാൻ. നേരെ മറിച്ച് ഭഗവാൻ അതിനെല്ലാം അതീതനാണ്. ഭഗവാനിലാണ് ഇതെല്ലാം നിലകൊള്ളുന്നത്. ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ് എന്ന് നമുക്ക് പറയാം. രാജ്യത്തിലെ നിയമപ്രകാരം ഒരാൾ ശിക്ഷിക്കപ്പെട്ടേക്കാം, എന്നാൽ നിയമകർത്താവായ രാജാവിന് അത് ബാധകമല്ല. അതുപോലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ കൃഷ്ണനിൽ നിന്നുണ്ടാകുന്നുവെങ്കിലും കൃഷ്ണൻ ഭൗതിക പ്രകൃതിക്ക് അധീനനാകുന്നില്ല. അദ്ദേഹം നിർഗുണനാണ്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് ഈ ഗുണങ്ങൾ ഉണ്ടാകുന്നെങ്കിലും ഭഗവാൻ ഒരിക്കലും എങ്ങനെയാകുന്നില്ല? ഈ ഗുണങ്ങൾക്ക് അധീനനാകുന്നില്ല, മറിച്ച് ഭഗവാൻ ഇതിനെല്ലാം അതീതനാണെന്ന് പറയാം. ഇനി അടുത്തത് ത്രിഗുണങ്ങൾ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എന്നാണ് 13ാമത്തെ ശ്ലോകം തൊട്ട് പറയുന്നത്. ത്രിപിർ ഗുണമയർ ഭാവൈരേപി സർവമിദം ജഗത് മോഹിതം നാഭിജാനാതി മാമേത്യ പരമവ്യയം. ത്രിഗുണങ്ങള്, അതായത് സത്വരജസ് തമോ ഗുണങ്ങള് വ്യാമോഹിതരായ ഗുണങ്ങളാൽ വ്യാമോഹിതമായ ഈ ലോകം ഇവയ്ക്ക് അതീതനും അവ്യയനുമായ ഭഗവാൻ അറിയില്ല. അപ്പൊ ഈ 3 ഗുണങ്ങൾ കൊണ്ട് വ്യാമോഹിതരായി കഴിഞ്ഞാൽ അവർക്ക് എന്ത് സാധിക്കുന്നില്ല? ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഭഗവാൻ ഈ 3 ഗുണങ്ങൾക്കും അതീതനാണ് ഭഗവാൻ. ആ 3 ഗുണങ്ങൾക്കും അതീതനായ ഭഗവാനെ ഈ ത്രിഗുണങ്ങൾ സ്വാധീനിച്ചവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ദേവി ഹേഷ്യ ഗുണമയി മമ മായാ ദുരത്തിയ മാമേവായേ പ്രപത്യന്തേ മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങി എന്റെ ദിവ്യശക്തി അതിജീവിക്കുക എളുപ്പമല്ല, എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ അത് അടങ്ങിയിട്ടുള്ള എന്റെ ദിവ്യശക്തി അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്താ പറയണത്? എനിക്കായിട്ട് സ്വയം സമർപ്പിക്കുന്നവർക്ക്, ഭഗവാന് വേണ്ടി സമർപ്പിച്ചവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അല്ലാത്തവർക്ക് ഈ 3 ഗുണങ്ങളെ മറികടക്കാന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കൈകാലുകൾ ബന്ധിക്കപ്പെട്ട ഒരാൾക്ക് സ്വയം സ്വതന്ത്രനാകാനായിട്ട് വയ്യ. ബന്ധനത്തിൽ പെടാത്ത ഒരാൾ അയാളെ സഹായിക്കണം. ബദ്ധനെ സഹായിക്കാൻ കഴിയില്ല. രക്ഷകൻ സ്വതന്ത്രനായിരിക്കണം. നമുക്കറിയാം, കൈയും കാലും കെട്ടിയിട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അയാളെ സഹായിക്കാനായിട്ട് പറ്റില്ല. വേറൊരാളുടെ സഹായം ഉണ്ടെങ്കിൽ ആ കെട്ടഴിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ രക്ഷകൻ സ്വതന്ത്രനായിരിക്കേണ്ടതാണ്. അതിനാൽ ഭഗവാനോ, അതായത് കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്ന വിശ്വാസിനായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവിനോ മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഈ ഭക്തനായ ജീവാത്മാവിനെ മോചിപ്പിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു വിശിഷ്ട വ്യക്തിയുടെ സഹായമില്ലാതെ ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് ആർക്കും വിട്ടുപോകാനായിട്ട് സാധിക്കുകയില്ല. അപ്പൊ അടുത്ത ഭാഗം ഭഗവാനെ ആരാധിക്കുന്ന സുഹൃത്തികളായിട്ടുള്ളവരെ കുറിച്ചും ഭഗവാനെ സമർപ്പിക്കാത്ത ദുഷ്കൃതരായിട്ടുള്ളവരെ കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രബധന്ത്യേന രാധമ മായായ അപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതഃ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായിട്ടുള്ള അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരാരൊക്കെയാണ്? ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, നിരീശ്വരരായിട്ടുള്ളവര്. അത്തരത്തിലുള്ളവരാരും എന്ത് ചെയ്യുന്നില്ല? ഇവരൊക്കെ ആസുര സ്വഭാവികളാണ്. ഇവർക്ക് ആർക്കും ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ആരൊക്കെയാണ്? ദുഷ്കൃതരായ മൂഢന്മാർ, മനുഷ്യ അധമന്മാർ, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, പിന്നെ നിരീശ്വരരായിട്ടുള്ള അസുരന്മാർ. ഇവർക്ക് ആർക്കും ഭഗവാനെ ശരണം പ്രാപിക്കാൻ സാധിക്കില്ല. അമേദ്യം ഭക്ഷിക്കുന്ന പന്നികൾ നെയ്യും പഞ്ചസാരയും ചേർത്തുണ്ടാക്കിയ പലഹാരങ്ങൾ കൊടുത്താല് അവർക്കത് സ്വീകരിക്കാനായിട്ട് അവർ കൂട്ടാക്കില്ല. അശാന്ത പ്രയത്നം ചെയ്യുന്ന മൂഢന്മാരായിട്ടുള്ള ഇക്കൂട്ടര് ക്ഷണികമായിട്ടുള്ള ഭൗതിക ലോകത്തെ സംബന്ധിച്ച് ഇന്ദ്രിയ ആഹ്ലാദകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കുമെങ്കിലും ഭൗതിക ലോകത്തെ ചലിപ്പിക്കുന്ന ശാശ്വത ജീവിത ചൈതന്യത്തെ പറ്റി കേൾക്കാൻ അവർ സമയമില്ല. അതായത് ഇവിടെ എന്താ പറഞ്ഞ, അശാന്ത പ്രയത്നം മൂഢന്മാരായിട്ടുള്ള വ്യക്തികള് ഈ ക്ഷണികമായ ഭൗതിക ലോകത്തെ സംബന്ധിച്ച് അവരെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ കേൾക്കാൻ അവർക്ക് സമയമുണ്ട്. പക്ഷെ ഭൗതിക ലോകത്തെ ചലിപ്പിക്കുന്ന ശാശ്വത ആത്മാവായിട്ടുള്ള ആ ചൈതന്യത്തെ കുറിച്ച് കേൾക്കാൻ അവർക്ക് സമയം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ 4 കൂട്ടര്
ദുഷ്കൃതരായിട്ടുള്ള മൂഢന്മാര്. അതായത് മൂഢന്മാർ, ഭാരം ചുമക്കുന്ന കഴുതകളെ പോലെയാണ് ആര്? മൂഢന്മാര്. പിന്നെ മനുഷ്യരിൽ ഏറ്റവും താണവനാണ് നരാധമന്മാര്. പിന്നെന്താണ്? ആസുരം ഭാവമാശ്രിത നിരീശ്വരവാദികള്, ഭഗവാന്റെ വ്യക്തിത്വത്തില് ഈർഷ്യയുള്ള നിരീശ്വരവാദികള്. പിന്നെ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്. ഈ 4 കൂട്ടര് ദുഷ്കൃതർ അല്ലെങ്കിൽ ദുഷ്കർമ്മം ചെയ്യുന്നവര് തെറ്റായ വിധത്തിലാണ് ഇവരുടെ ബുദ്ധി ഉപയോഗിക്കുന്നത്. ഇവർക്ക് ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഇനി 4 കൂട്ടര് ഭഗവാനെ ശരണം പ്രാപിക്കുന്ന 4 കൂട്ടർ: ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്: ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ 4 കൂട്ടര് ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടര്: ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഈ 4 കൂട്ടരാണ് ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്. ആരൊക്കെയാണ്? നമുക്കറിയാം. ദുഃഖിതന് 2 ഉദാഹരണങ്ങൾ. നമുക്ക് ദുഃഖം വരുമ്പോ ഭഗവാനെ ആരാധിച്ചത്, അതായത് ഗജേന്ദ്രനും ദ്രൗപദിയാണ് ഇവിടെ ഉദാഹരണമായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിച്ചതാണ് ധ്രുവകുമാരനും അതുപോലെ തന്നെ സുഗ്രീവനും, താഴെ കാണുന്ന പിക്ചറില്. പിന്നെ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ജിജ്ഞാസു പരീക്ഷിത്ത് മഹാരാജാവും അതുപോലെ തന്നെ നൈമിഷാരണ്യത്തിലെ ഋഷിമാരും. പിന്നെ ജ്ഞാനിക്ക് ഉദാഹരണമാണ് ആര്? ശുകദേവ ഗോസ്വാമി. ഇത് നമ്മൾ കഴിഞ്ഞതിൽ പഠിച്ചതാണ്. ഇത് സുകൃതികളായിട്ടുള്ളവർക്ക് ഉദാഹരണങ്ങളാണിത് പറഞ്ഞിരിക്കുന്നത്. തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകാ ഭക്തിർ വിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോന്ത്യർത്ഥ അഹം സാച മമ പ്രിയഃ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തിയുടെ സേവന നിരതരായിരിക്കുന്ന ഹേ ഭരതകുല ശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തി സേവന നിരതരായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഏറ്റവും ഉത്തമൻ. ഇയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് അയാൾ എനിക്ക്. അപ്പൊ ഈ 4 കൂട്ടരിൽ വെച്ച് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ ജ്ഞാനിയാണെന്ന് ഭഗവാൻ പറയാണ്. ശുദ്ധമായിട്ടുള്ള ഭക്തിയുടെ സേവന നിരതരായിരിക്കുന്നവർക്ക് ഇവരിൽ വെച്ച്, അതായത് അവർക്ക് എന്ത് ആഗ്രഹങ്ങളില്ല, ഭൗതികമായ ആഗ്രഹങ്ങളൊന്നും അവർക്കില്ല, ഭഗവാനെ കുറിച്ച് അറിയാൻ മാത്രമേ ആഗ്രഹമുള്ളൂ. അപ്പൊ 4 കൂട്ടര്: ധനകാംക്ഷി, ദുഃഖിതൻ, ജ്ഞാനി, ജിജ്ഞാസ. അതിൽ ഉത്തമരായിട്ടുള്ളത് ആരാണ്? ജ്ഞാനിയാണ്. കാരണം പരമസത്യത്തെ കുറിച്ച് അറിവുള്ളവനും ഭൗതികമായ എല്ലാ ആശകളിൽ നിന്നും വിമുക്തി നേടിയവനുമാണ്. ഭക്തിയുടെ സേവന നിരതരായിരിക്കുന്നു ഭഗവാൻ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനും ഭഗവാൻ അയാൾ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും. പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ കുറിച്ചുള്ള ശുദ്ധ ജ്ഞാനം നേടിയ ഒരാളെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കില്ല. അപ്പൊ അയാൾക്ക് എന്ത് മാത്രമേ ആഗ്രഹമുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ എന്താഗ്രഹമില്ല? ഭഗവാനെ കുറിച്ച് അറിയണം എന്നല്ലാതെ വേറെ ഭൗതികമായ ആഗ്രഹങ്ങളൊന്നും ആർക്കുണ്ടാവില്ല, ജ്ഞാനിക്കില്ല. അതുകൊണ്ട് ഭഗവാൻ പറയാണ്, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്? ജ്ഞാനിയാണ്. ഈ 4 കൂട്ടരിൽ ജ്ഞാനിയാണെന്ന് ഭഗവാൻ പറയുന്നു. ഉദാര സർവ ഏവൈതേ ജ്ഞാനി ത്വാത്മൈവ മേമതം ആസ്ഥിത സഹി യുക്താത്മാ മാമേവാനുത്തമാം ഗതി. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് ഒരു സംശയവുമില്ല. ഇവരൊക്കെ മഹാത്മാക്കളാണ്. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാൾ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതനും പരിപൂർണനുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. അപ്പൊ ഇവരൊക്കെ മഹാത്മാക്കളാണ്. ഇവര് ഭഗവാൻ എങ്ങനെ കാണുന്നില്ല? ഭഗവാനിൽ നിന്ന് അന്യരായിട്ട് കാണുന്നില്ല. അപ്പൊ അവര് ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അവർക്ക് നിശ്ചയമായിട്ടും എന്ത് സാധിക്കും? ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ജ്ഞാനം സ്വല്പം കുറഞ്ഞു പോയി എന്നതുകൊണ്ട് ഭക്തന്മാർ ഭഗവാന്റെ കരുണയ്ക്ക് പാത്രീഭവിക്കാതെ വരുന്നില്ല. കുറച്ച് ജ്ഞാനം കുറഞ്ഞാലും ആരും ഭക്തന്മാര് ഭഗവാന്റെ ആ കാരുണ്യത്തിന് ഭവിക്കാതെ ആരും പാത്രീഭവിക്കാതെ വരുന്നില്ല. ഏത് ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും കൃഷ്ണനെ അഭയം പ്രാപിക്കുന്നവർ മഹാത്മാക്കൾ തന്നെയാണ്. ഇവർ എല്ലാവരും മഹാമനസ്കരാകുന്നുവെന്നും ഭഗവാൻ പറയുന്നു. അപ്പൊ എങ്ങനെ ആയാലും ഭഗവാനെ അഭയം പ്രാപിക്കുന്നവരൊക്കെ മഹാത്മാക്കൾ തന്നെയാണ്. ഇവരെല്ലാവരും എങ്ങനെയാണ് മഹാമനസ്കരാകുന്നു എന്നുള്ളതും ഭഗവാനോട് പറയാണ്. അപ്പൊ അതില് ഭഗവാനെ പ്രിയപ്പെട്ടവൻ ആരാണ്?
ജ്ഞാനിയാണെന്ന് പറയുന്നു. കാരണം എന്തുകൊണ്ടാണ്? ഭക്തിപൂർവ്വം ഭഗവാനെ സേവിക്കാന്ന് മാത്രമാണ് അയാളുടെ ലക്ഷ്യം. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്കൊള്ളും ഒന്നും ആർക്ക് താല്പര്യമില്ല, ജ്ഞാനിക്ക് താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് ആ ഭക്തന്മാർക്ക് എങ്ങനെയാണ്, അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഭഗവാന്റെ സേവനം സമ്പർക്കം കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാനായിട്ട് ഭക്തന്മാർക്ക് കഴിയില്ല. ഭഗവാനും എങ്ങനെ തന്നെയാണ്, തന്റെ ഭക്തനോട് അതിയായ സ്നേഹമുള്ളത് കൊണ്ട് ഒരിക്കലും വേർപെട്ടു പോകാനായിട്ട് ഭഗവാനും കഴിയില്ല. ബഹൂനാം ജന്മനാമന്തെ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സാ മഹാത്മാസു ദുർലഭഃ. അസംഖ്യം ജനന മരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണെന്ന് മനസ്സിലാക്കി അവർ എന്നെ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്ക് കാരണഭൂതനാണ്, സർവവ്യാപിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി അവര് ഭഗവാനെ ശരണം പ്രാപിക്കും. അത്തരത്തിലുള്ള മഹാത്മാക്കള് വളരെ വിരളവുമായിരിക്കുമെന്നും ഭഗവാൻ ഇവിടെ പറയുന്നു. ഇനി ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരെ കുറിച്ച്, ആ വ്യക്തിഗതവാദികളെ കുറിച്ചൊക്കെയാണ് ഇവിടെ പറയുന്നത്. കാമസ്തൈസ്തൈഹൃതജ്ഞാനാം പ്രബധന്ത്യന്യദേവതഃ തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയം. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പം ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉള്ളവർ എന്ത് ചെയ്യും? ദേവന്മാരെ ശരണം പ്രാപിക്കും. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും എല്ലാം അനുസരിച്ച് അവരെന്ത് ചെയ്യും? സ്വപ്രകൃതിയാൽ ഇരുന്നുകൊണ്ട് അവർ ദേവന്മാരെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്. ജ്ഞാനം നശിച്ചവൻ, അവരുടെ യഥാർത്ഥ ജ്ഞാനം നശിച്ചത് കൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നത്. ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ട ബുദ്ധിഹീനന്മാർ ഭൗതിക വാഞ്ചകളുടെ ക്ഷണിക സാഫല്യത്തിന് വേണ്ടിയിട്ട്, അപ്പൊ നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ ആ തൽക്കാലത്തേക്ക് ക്ഷണികമായിട്ടുള്ള സാഫല്യത്തിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നത്. ഏകലേശ് ഈശ്വര കൃഷ്ണ ആരസഭൃത്യ. ചൈതന്യ ചരിതാമൃതം ആദിലീല 5:142 പറയുന്നത് ഭഗവാൻ കൃഷ്ണനാണ് സർവേശ്വരൻ, മറ്റുള്ളവരെല്ലാം ആരാണ്? ഭൃത്യന്മാരാണ്. ആ ഒരു ശുദ്ധ ഭക്തൻ തന്റെ അഭിലാഷ പൂർത്തീകരിക്കാൻ വേണ്ടി ഒരിക്കലും ദേവന്മാരെ സമീപിക്കാറില്ല. അപ്പൊ ശുദ്ധ ഭക്തൻ ഒരിക്കലും ആരെ സമീപിക്കില്ല? ദേവന്മാരെ സമീപിക്കില്ല. തന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ അയാൾ ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കും. ഭഗവാൻ എന്താണോ നൽകുന്നത് അതുകൊണ്ട് മാത്രം തൃപ്തനാകുന്നവനാണ് ആര്? ശുദ്ധ ഭക്തൻ. ബുദ്ധിഹീനന്മാരാണ് എന്ത് ചെയ്യുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നത്. യോ യോ യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലം ശ്രദ്ധാം താമേവ വിദധാമ്യഹം. ഞാൻ പരമാത്മാ രൂപേണ സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. അപ്പോ ഭഗവാൻ പരമാത്മാ രൂപത്തിൽ നമുക്കറിയാം എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങളും എല്ലാം ആർക്കറിയാം? ചിന്തകളൊക്കെ ഭഗവാൻ അറിയാം. അപ്പൊ നമ്മുടെ ഏത് ദേവതയാണോ നമ്മൾ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നത് ആ പ്രത്യേക മൂർത്തിയിൽ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കത്തക്ക വിധം നമ്മുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ആര് തന്നെയാണ്? അത് ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. ജീവാത്മാക്കളും ദേവന്മാരും ഭഗവത് ഇച്ഛയ്ക്ക് വിധേയരാണ്. തന്മൂലം ജീവാത്മാവിനെ സ്വേച്ഛാനുസൃതം ഒരു ദേവനെ ആരാധിക്കാനോ ഒരു ദേവന് തന്നിഷ്ടപ്രകാരം അനുഗ്രഹങ്ങൾ നൽകാനോ കഴിയില്ല. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും അനങ്ങാൻ സാധിക്കില്ലെന്ന് പറയാം. അതായത് ജീവാത്മാക്കളും ദേവന്മാരും എല്ലാം ആരുടെ ഇച്ഛയ്ക്ക് അനുസരിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചല്ലാതെ ജീവാത്മാവിന് സ്വന്തം ഇഷ്ടത്തിന് ഒരു ദേവനെ ആരാധിക്കാനും സാധിക്കില്ല. ഒരു ദേവന് തന്നിഷ്ടപ്രകാരം ആ ഭക്തന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കാനും സാധിക്കില്ല. ഇതിനെല്ലാം എന്ത് വേണം? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് തന്നെയാണ് നടക്കുന്നത്. ശ്രദ്ധയാ യുക്ത തസ്യ രാധാനമീഹത്തെ ലഭത്തെ ച തഥാ കാമാൻ മയൈവ വിഹിതാൻ ഹിതാൻ. അങ്ങനെ വിശ്വാസമുറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് ആര് തന്നെ? ഭഗവാൻ തന്നെ. അങ്ങനെ വിശ്വാസം ഉറപ്പിച്ച ഒരു ദേവനെ ആരാധിക്കുമ്പോ ആ വ്യക്തി ആഗ്രഹിക്കുന്ന കാര്യം നടക്കാം. അത് നിറവേറ്റി കൊടുക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ അന്തവത്തു ഫലം, കിട്ടുന്ന ഫലം പക്ഷെ എങ്ങനെയായിരിക്കും? ക്ഷണികമായിരിക്കും. അപ്പൊ ഭഗവാന്റെ ശരീരത്തിലെ വ്യത്യസ്ത അംശങ്ങളാണ് ആര്?
ദേവന്മാര്. ഈ ദേവന്മാര് മാത്രല്ല മറ്റുള്ള ജീവാത്മാക്കളും എങ്ങനെയാണ്? ഭഗവാന്റെ അംശം തന്നെയാണ്. ബ്രാഹ്മണർ ഭഗവാന്റെ ശിരസ്സാണ്, ക്ഷത്രിയർ ഭഗവാന്റെ കൈകളാണ്, വൈശ്യർ ഭഗവാന്റെ അരക്കെട്ടും, ശൂദ്രർ ഭഗവാന്റെ കാലുകളുമാണ്. അപ്പൊ ബ്രാഹ്മണർ ശിരസ്, ക്ഷത്രിയർ കൈകള്, വൈശ്യർ അരക്കെട്ട്, ശൂദ്രർ ഭഗവാന്റെ കാലുകളാണ്. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമ ബുദ്ധയഃ പരം ഭാവാമജാനന്തോ മാമാവ്യയാമനുത്തമം. പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ ഒരിക്കൽ അവ്യക്തഗതനായിരുന്നെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. ക്ഷയവും അത്യുന്നതമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അല്പജ്ഞാനികളായിട്ടുള്ള മന്ദബുദ്ധികളായിട്ടുള്ളവരെന്താ കരുതുന്നത്? ഭഗവാൻ അവ്യക്തിഗതനായിരുന്നു, പിന്നീടാണ് ഭഗവാൻ വ്യക്തിയായതെന്നാണ് അത്തരത്തിലുള്ള മൂഢന്മാര് കരുതുന്നത്. ഭഗവാൻ വ്യക്തിയായിരുന്നില്ല എന്നാണ് അവര് കരുതുന്നത്. ദേവാരാധകർ അല്പജ്ഞാനികളാണെന്ന് മുമ്പേ പറഞ്ഞു. ഇനി അവ്യക്തിഗതവാദികളെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. അബുദ്ധയ, ബുദ്ധിശൂന്യന്മാർ. അവരെന്താ ചിന്തിക്കുന്നത്? ഭഗവാൻ അവ്യക്തിഗതവാദിയ, ഭഗവാൻ എന്തില്ല? ഭഗവാൻ ഒരു രൂപമില്ല, പിന്നീടാണ് ഭഗവാൻ രൂപമുണ്ടായത് എന്നാണ് ആര് പറയുന്നത്? ഇത്തരത്തിലുള്ള ബുദ്ധിശൂന്യന്മാര് പറയുന്നത്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാപി ജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്ക്, മൂഢന്മാർക്കൊന്നും ഭഗവാൻ ഒരിക്കലും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അവരുടെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷനാകുന്നില്ല. ഭഗവാന് അവരിൽ നിന്നും, അത്തരത്തിലുള്ള വ്യക്തികളിൽ നിന്നും ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള യോഗമായ ഭഗവാനെ മറച്ചു പിടിക്കും. അതുകൊണ്ട് തന്നെ ഭഗവാനെ അവരറിയുന്നില്ല. അജനായിട്ടുള്ള, അവ്യയനായിട്ടുള്ള ഭഗവാനെ അവർക്കാർക്കും അറിയാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാൻ ഈ ലോകത്തുണ്ടായിരുന്നെങ്കിൽ, അന്ന് ഏവർക്കും ദൃശ്യനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം ഇന്നും ഏവർക്കും പ്രത്യക്ഷീഭവിക്കുന്നില്ലെന്ന് ചിലര് ചോദിച്ചേക്കാം. വാസ്തവത്തിൽ അദ്ദേഹം എല്ലാവർക്കും അന്നും പ്രത്യക്ഷീഭവിച്ചിരുന്നില്ല. ഭഗവാൻ ഭൂമിയിൽ ഉണ്ടായിരുന്ന സമയത്തും ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് മനസ്സിലാക്കിയത് വളരെ കുറച്ചു പേർക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. അല്ലാത്തവർക്ക് സാധാരണ ഒരു മനുഷ്യനായിട്ടാണ് കാണുന്നത്. ഭഗവാൻ എന്ന നിലയില് ആർക്കും അറിയാനായിട്ട് സാധിച്ചിരുന്നില്ല. ഇനി വ്യാമോഹിതരായ ജീവജാലങ്ങൾ, ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കാവുന്ന മുക്തിയെ കുറിച്ചും അതാണ് ലാസ്റ്റ് ഭാഗത്തിൽ പറയുന്നത്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തും വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും നാളെ വരാൻ പോകുന്നതുമായ എല്ലാതും അറിയാനായിട്ട് സാധിക്കും. എല്ലാ ജീവജാലങ്ങളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാന് ഭൂതവും ഭാവി വർത്തമാനം എല്ലാതും ഭഗവാൻ അറിയാം. എല്ലാ ജീവജാലങ്ങളും ഭഗവാന് സുപരിചിതരാണ്, പക്ഷെ അവർക്കാർക്കും ഭഗവാനെ അറിയാൻ സാധിക്കില്ല. നമുക്കറിയാം പരമാത്മാ രൂപത്തിൽ ഭഗവാൻ എല്ലാ ജീവാത്മാക്കളുള്ളിലുള്ള ഭഗവാൻ എല്ലാവരും പരിചയമാണ്, പക്ഷെ ഭഗവാനെ ആർക്കും അറിയാനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പൊ ഭൗതിക ലോകത്തില് സൂര്യനെയും ഗ്രഹ നക്ഷത്രങ്ങളെയും ഒപ്പം തന്നെ, ഹരേ കൃഷ്ണ, ചെയ്യാം മാതാജി, എക്സാം കഴിഞ്ഞവര് സന്ധ്യ മാതാജിക്ക് അയച്ചിട്ട് ലീവ് ചെയ്തോളൂ കേട്ടോ. ഭൗതിക ലോകത്തിൽ സൂര്യനെയും ഗ്രഹ നക്ഷത്രാദികളെയും ഒപ്പം തന്നെ മേഘങ്ങളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആകാശത്തിൽ വെച്ച് ചിലപ്പോ ഈ തേജോഗോളങ്ങളെ മേഘങ്ങൾ മറയ്ക്കാറുണ്ട്. പക്ഷേ നമ്മുടെ പരിമിതികളുടെ ദൃഷ്ടിയിൽ നിന്ന് മാത്രമേ ഇതൊക്കെ മറയുന്നുള്ളൂ. ഇപ്പൊ സൂര്യനും ചന്ദ്രങ്ങളും നക്ഷത്രങ്ങളും ഇതൊക്കെ നമ്മൾ പറയും കാണുന്നില്ല, പക്ഷെ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളൂ. പക്ഷെ ഒരിക്കലും എന്നില്ല, അതൊന്നും മറയ്ക്കപ്പെടുന്നില്ല. അതേപോലെ തന്നെയാണ് ഭഗവാനെ, മായയ്ക്ക് ഭഗവാനെ മറയ്ക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ അന്തരംഗ ശക്തിയാൽ അല്പബുദ്ധികൾക്ക് ഭഗവാൻ അവ്യക്തനാണെന്ന് മാത്രം. നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്തല്ല, ഭഗവാൻ ഇല്ല എന്നല്ല. പക്ഷെ നമ്മുടെ കണ്ണുകൾക്ക് എന്ത് സാധിക്കുന്നില്ല, ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നില്ല. ഭഗവാന്റെ അന്തരംഗ ശക്തി ഭഗവാനെ മറച്ചു പിടിക്കുന്നു എന്ന് പറയാം. ഇച്ഛദ്വേഷ സമുത്ഥേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരം തപ. ഹേ ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ, ഹരേഷ മാതാജി, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അപ്പോൾ പറയുന്നത് എല്ലാ ജീവജാലങ്ങളും
ജനനം മുതൽക്ക് തന്നെ എന്താണ് ഈ രാഗദ്വേഷങ്ങളായിട്ടുള്ള ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാണ്. അപ്പൊ അർജുനനോട് പറയാണ് ഇവിടെ ശത്രുഞ്ജയനായ ഭാരത എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കു തന്നെ രാഗദ്വേഷങ്ങള് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളായിട്ടുള്ള ദ്വന്ദ്ങ്ങൾ കൊണ്ട് എല്ലാവരും എന്താണ് ഇവിടെ ഈ പ്രപഞ്ചത്തിലേക്ക് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ എല്ലാവരും അതില് വ്യാമോഹിതരായിട്ട് മാറാണ് ചെയ്യുന്നത്. രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ ഈ രാഗദ്വേഷങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്, അവിടെ മായാശക്തി വരുന്നത്. ഇവയ്ക്ക് വഴങ്ങി മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിന് വഴങ്ങിയിട്ട് മൂഢാത്മാവ് എന്ത് വിചാരിക്കും, ഭഗവാനോട് ഏകീഭവിക്കാനായിട്ട് ആഗ്രഹിക്കും. ലീവ് ചെയ്തോളൂ കേട്ടോ, കഴിഞ്ഞവർക്ക് ലീവ് ചെയ്യാം. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ഈർഷ്യാലുവാവുകയും ചെയ്യും. ഭഗവാൻ കൃഷ്ണൻ തന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് പ്രത്യക്ഷീഭവിക്കുന്നതെന്ന് രാഗദ്വേഷങ്ങളാൽ വ്യാമോഹിതരല്ലാത്ത ശുദ്ധ ഭക്തന്മാർക്ക് അറിയാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ ആവിർഭവിക്കുന്നത്, ഭഗവാന്റെ പ്രത്യക്ഷീഭവിക്കുന്നത് എങ്ങനെയാണ്, ഭഗവാന്റെ അന്തരംഗ ശക്തിയിലൂടെയാണെന്നുള്ളത് ആർക്കറിയാൻ സാധിക്കും, ഈ രാഗദ്വേഷങ്ങളൊന്നും ബാധിക്കാത്തവർക്ക്. അതിന് വ്യാമോഹിതരല്ലാത്ത ശുദ്ധ ഭക്തന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. മറ്റുള്ളവർക്ക് ഭഗവാനെ യഥാവിധി അറിയാനായിട്ട് സാധിക്കുന്നില്ല. യേഷാം ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവജന്മത്തിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ പൂർവജന്മത്തിലും ഈ ജന്മത്തിലൊക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവര് അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്തുകൊണ്ട് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് മുക്തരാകുകയും അങ്ങനെ അവർക്ക് എന്ത് സാധിക്കും, ദൃഢനിശ്ചയത്തോടു കൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകാൻ സാധിക്കും. അപ്പൊ പൂർവ്വജന്മത്തിലും ഈ ജന്മത്തിലൊക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്താല് നമ്മുടെ പാപകർമ്മങ്ങളെല്ലാം ഇല്ലാതാക്കാനായിട്ട് അതുകൊണ്ട് സാധിക്കും. അങ്ങനെ ദൃഢനിശ്ചയത്തോടു കൂടി അവർക്ക് ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. യഥാർത്ഥത്തിൽ മുക്തനാവണമെന്ന് ആഗ്രഹിക്കുന്നവർ ഭക്തന്മാരെ സേവിക്കേണ്ടതാണെന്ന് ശ്രീമദ് ഭാഗവതം നിർദ്ദേശിക്കുന്നു. അപ്പൊ ഭാഗവതം നിർദ്ദേശിക്കുന്ന എന്താണ്, മുക്തനാവണമെങ്കിൽ നമ്മൾ എന്ത് വേണം, ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കണം. മഹത് സേവാം ദ്വാരമഹൂർ വിമുക്ത. ഭൗതികതയിൽ മുഴുകിയവരുമായിട്ടുള്ള സഹവാസം തമോമയ ജീവിതത്തിലേക്കുള്ള വഴിയാണ്. അപ്പോ നമ്മുടെ തമോമയമായിട്ടുള്ള ജീവിതത്തിലേക്ക്, തമോ ഗുണത്തിലാണ് നമ്മൾ എവിടെ നയിക്കുന്നത്, എന്ത് ഈ ഭൗതികതയിൽ മുഴുകിയിട്ടുള്ളവരുമായിട്ടുള്ള സഹവാസം നമ്മളെ നയിക്കുന്നത്. ജരാ മരണ മോക്ഷായ മാമാശ്രിത്യായ ദന്തിയേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണ അധ്യാത്മം കർമ്മ ചാക്കിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെയാണ്. അപ്പൊ വാർദ്ധക്യത്തിൽ നിന്ന് മൃത്യുവിൽ നിന്ന്, അതായത് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് രക്ഷ നേടാൻ ആഗ്രഹിക്കുന്നു. പ്രപഞ്ചത്തിൽ മാത്രമേ എന്തുള്ളൂ, ഈ ഭൗതിക ലോകത്താണ് ജനന മരണം ഒക്കെ ഉള്ളത്, ജന്മമൃത്യു ജരാവ്യാധികൾ ഉള്ളത്. അപ്പൊ അതിൽ നിന്ന് മോചനം നേടാൻ ആഗ്രഹിക്കുന്ന ബുദ്ധിമാന്മാരെന്ത് ചെയ്യും, ഭഗവാനെ ആശ്രയിക്കും. അവർക്ക് ആധ്യാത്മിക ലോകത്തിലേക്ക് പോകണമെങ്കിൽ അവർക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് മാറണം. അതിനു വേണ്ടി അവർ ഭഗവാനെ ആശ്രയിക്കും. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ആര് തന്നെയാണ്, ബ്രഹ്മം തന്നെയാണെന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. ഗോലോക വൃന്ദാവനം എന്നറിയപ്പെടുന്ന കൃഷ്ണന്റെ വിശിഷ്ടധാമത്തിൽ ബുദ്ധി കുറഞ്ഞ ബ്രഹ്മ സാക്ഷാത്കാരം ലഭിച്ചവർക്ക് പോലും പ്രവേശിക്കാൻ സാധിക്കില്ല. അപ്പോ ഭഗവാന്റെ ധാമത്തില്, ഗോലോക വൃന്ദാവനത്തില് ബുദ്ധി കുറഞ്ഞവർക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കില്ല. അതായത് ബ്രഹ്മസാക്ഷാത്കാരം നേടിയവർക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കില്ല. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നവർക്ക്, അവരെയാണ് ഇവിടെ എന്ത് പറയണത്, ബ്രഹ്മൻ എന്ന് വിളിക്കുന്നത്. ഇവിടെ ബ്രഹ്മൻ എന്ന പദം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നവരെയാണ് വിളിക്കുന്നത്. അവർക്കാണ് എന്ത് സാധിക്കുന്നത്, ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്. കൃഷ്ണനെ പറ്റി യാതൊരു മിഥ്യാധാരണയും ഇല്ലാത്തവരാണ് ആര്, ബ്രഹ്മൻ എന്നറിയപ്പെടുന്നത്. അവർക്ക് മാത്രമേ ഭഗവാന്റെ ലോകത്തിലേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ച യേ വിദുഹു പ്രയാണകാലേ പീച്ചമാം ദേവി ദുർയുക്ത ചേതസഹ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർക്ക് മരണസമയത്ത് പോലും എന്നെ സ്മരിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ അറിയാം, ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്താം. അപ്പൊ എങ്ങനെയാണ് ഭഗവാൻ അറിയേണ്ടത്, ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കണം, പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നവർക്കാണ് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ അധ്യായത്തില്
പല വിഷയങ്ങളാണ് ഇവിടെ പറഞ്ഞത്. എന്തൊക്കെയാണ്? ക്ലേശങ്ങളിൽപ്പെട്ട മനുഷ്യൻ, ജിജ്ഞാസു, ഭൗതിക സുഖ സൗകര്യങ്ങളൊക്കെ നേടുന്നവരെ കുറിച്ച് പറഞ്ഞു. പരമജ്ഞാനം, ബ്രഹ്മജ്ഞാനം, പരമജ്ഞാനം, ജനന മരണ രോഗാദികളിൽ നിന്നുള്ള മോചനം, ഭഗവത് ആരാധന എന്നിങ്ങനെ പലതും. കൃഷ്ണാവബോധം ശരിക്കും വളർന്നിട്ടുള്ളവര് ഈ വ്യത്യസ്തമായ പ്രക്രിയകളെ കാര്യമായി എടുക്കാറില്ല. അപ്പൊ ഇതൊന്നും ആര് കാര്യമാക്കില്ല? കൃഷ്ണാവബോധം വളർന്നിട്ടുള്ളവർ കാര്യമാക്കില്ല. കാരണം അയാൾ കൃഷ്ണാവബോധ കർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും, ഭഗവാന് സേവനം ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ കൃഷ്ണന്റെ നിത്യദാസനാണെന്നുള്ള സ്വാഭാവിക അവസ്ഥയെ പ്രാപിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വ്യക്തിക്ക് സാധിക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ